ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ കൂടെ നിങ്ങൾ ഇരിക്കുകയാണ്, വളരെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊരു സെക്സിൽ ഏർപ്പെടുന്ന സമയം. ആ ഒരു ടൈമിൽ തന്നെ കറക്റ്റ് ഇതേപോലെ ഇതേ ഒരു അവസ്ഥ വരുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വെജൈനയിൽ നിന്നൊരു ഗ്യാസ് അല്ലെങ്കിൽ വെജൈനയിൽ നിന്നൊരു ശബ്ദം ഇങ്ങനെ പുറപ്പെടുവിക്കുന്നൊരു അവസ്ഥ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക. ഹലോ എല്ലാവർക്കും, നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെജൈനൽ ഫാർട്ട് അല്ലെങ്കിൽ ക്വീഫിംഗ്, വെജൈനൽ ഗ്യാസ്, ഇങ്ങനെ പലതും പറയും. ഇതേപോലെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതേപോലെ തന്നെ വെജൈനയിൽ നിന്ന് വരുന്ന ഒരു ശബ്ദം കറക്റ്റ് ഒരു ഫാർട്ട് പോലെ. ഫാർട്ടിന്ന് നമ്മൾ പൊതുവേ പറയണത് എന്താ, നമ്മുടെ ആനസിന്ന് വരുന്ന ഗ്യാസ്, ഒരു ഫൗൾ സ്മെല്ല്, ഒരു വൃത്തികെട്ട മണം ഒക്കെ ആയിട്ട് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് പുറത്തേക്ക് വിടുന്ന ഒരു ഗ്യാസ്, അതാണ് ആനസിന്ന് വരുന്ന ഗ്യാസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ വെജൈനയിന്ന് വരുന്ന ഗ്യാസ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റാണ്. വെജൈനയിന്ന് വരുന്ന ഈ ക്വീഫിംഗ് അല്ലെങ്കിൽ ഈ ഒരു ഗ്യാസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റാണ്. അതിന് ഈ ഒരു ശബ്ദം ഉണ്ടായിരിക്കും, പക്ഷേ വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വെജൈനൽ ക്വീഫിംഗ് അല്ലെങ്കിൽ ക്വീഫിംഗ് അല്ലെങ്കിൽ വെജൈനൽ ഗ്യാസ് എന്തുകൊണ്ട് വരുന്നു എന്ന് ഞാൻ പറയാം. ഇത് എല്ലാ പെൺകുട്ടികളും എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ചില സ്ത്രീകൾക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്താ ഇങ്ങനൊരു ശബ്ദം വരുന്നത് എന്ന് ആലോചിച്ച് നോക്കിയൊക്കെ. ഇപ്പോൾ പൊതുവേ ഇത് ഏറ്റവും കൂടുതൽ ഈ ഒരു ക്വീഫിംഗ് നടക്കുന്നത് നിങ്ങൾ സെക്സിൽ ഏർപ്പെടുന്ന സമയത്താണ് വെരി കോമൺ ആയിട്ട് ഈ ഒരു ശബ്ദം, ഈ ഒരു ഗ്യാസ് വരുന്നത്. അപ്പോൾ ഭയങ്കര നാണക്കേടായിരിക്കും, നമ്മുടെ പാർട്ട്ണർ കൂടുണ്ടായിരിക്കും, ഇങ്ങനത്തെ ഒരു ശബ്ദം വരും, ഭയങ്കര എംബാരസിങ് മൊമെൻ്റ് തന്നെയാണ്, ഭയങ്കരമായിട്ട് ഒരു ചമ്മൽ തോന്നും, എന്താന്ന് മനസ്സിലാവത്തില്ല, ഭയങ്കര കൺഫ്യൂഷനാവും, എന്താ ഇങ്ങനെ ഒരു ശബ്ദം വരുന്നതെന്നുള്ളത്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെക്സിൽ ഏർപ്പെടുന്ന സമയം, ഓക്കെ, സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ നമ്മുടെ എയർ ഉള്ളിലോട്ട് കടക്കും, പ്രത്യേകിച്ച് സെക്സ് ബിഹൈൻഡ് ചെയ്യുമ്പോൾ, ഓക്കെ, ബിഹൈൻഡ് സെക്സ് ചെയ്യുമ്പോൾ, പുറകിൽ നിന്ന് പെനട്രേഷൻ, പുറകിൽ നിന്ന് സെക്സ് ചെയ്യുമ്പോൾ ഇതേപോലെ സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എയർ ഉള്ളിൽ ട്രാപ്പ് ആവും. സെക്സ് ഫ്രം ബിഹൈൻഡ്, ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഈ എയർ ട്രാപ്പായിട്ട് പിന്നെ പുറത്തേക്ക് എടുക്കുമ്പോഴാണ് ഈ ഗ്യാസും അല്ലെങ്കിൽ ഈ എയറും കൂടിയും പുറത്തേക്ക് വരുന്നത്. അപ്പോഴാണ് ഈ ഒരു ശബ്ദം വരുന്നത്, ഈ ഒരു അവസ്ഥ ആയി മാറുന്നത്. നമ്മുടെ വെജൈന എന്ന് പറയുന്നത് ഈ ബലൂൺ പോലെയാണ്, ജസ്റ്റ് അസ്യൂം ചെയ്യുക, ഈ ബലൂൺ പോലെയാണ്. ഇതിൽ ഇതാണ് വെജൈന ഹോൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇതീ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞത് ബിഹൈൻഡ്, പുറകിൽ നിന്ന് സെക്സ് ചെയ്യുമ്പോൾ, പെനട്രേഷൻ സംഭവിക്കുമ്പോൾ ഉള്ളിൽ എയർ ട്രാപ്പാവുന്നു, ഒരു എയർ ട്രാപ്പാവുന്നു. അപ്പോൾ ഇത് ഇങ്ങോട്ട് റിലീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു, ഈ എയർ പുറത്തോട്ട് പോവുക ചെയ്യുന്നു, ഈ ട്രാപ്പായ എയർ ഒരു ഗ്യാസ് പോലെ പുറത്തേക്ക് വരുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ വെജൈനയിൽ നിന്ന് പറഞ്ഞിട്ടുള്ള ശബ്ദം പുറത്തേക്ക് വരുന്നത്, ജസ്റ്റ് എന്ത് നമ്മൾ ഫാർട്ട് ചെയ്യുന്ന പോലെ, ആനസിന്ന് ഫാർട്ട് ചെയ്യുന്ന പോലെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാർട്ടും വെജൈനൽ ഈ ഗ്യാസ് എന്ന് പറയുന്നതും എൻറ്റയർലി ഡിഫറെൻ്റാണ്. മറ്റേന്ന് പറയുന്നത് നല്ല ഫുഡൊക്കെ കഴിച്ച്, നല്ല ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ബാക്ടീരിയ അതിൻ്റെ ഉള്ളിലൊക്കെ കൂടിയെല്ലാം കൂടി ഒരു ഡൈജഷന് വേണ്ടി, ആ ഡൈജഷൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് നമ്മൾ ഗ്യാസ് പുറപ്പെടുന്നു, ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട്. ഇതെന്ന് പറയുന്നത് ജസ്റ്റ് പുറത്ത് ഉള്ളിലായ എയർ പുറത്തേക്ക് കിടക്കുന്നു, ഇത്ര മാത്രമാണ് ഈ ക്വീഫിംഗിൽ കൂടെ സംഭവിക്കുന്നത്. ഈ സെക്സിയിൽ മാത്രമല്ല കേട്ടോ ഇങ്ങനെ സംഭവിക്കുന്നത്, നമ്മൾ മെനസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്യുമ്പോഴും അതേപോലെ ടാംപൂൺസ് ഇൻസേർട്ട് ചെയ്യുമ്പോഴും ഒക്കെ ഇതുപോലെ പുറത്തേക്ക് എടുക്കുമ്പോൾ ഇതുപോലെ പറഞ്ഞിട്ടുള്ള ഒരു ശബ്ദം വരും. ആ സമയത്ത് നമുക്ക് ഭയങ്കര ഇതായിരിക്കും, എന്തത് ഇങ്ങനൊരു ശബ്ദം വരുന്നത്, ചിലപ്പോൾ ഒന്നുമില്ലാത്ത സമയമായിരിക്കും ഉണ്ടായിരിക്കുക. അതേപോലെ വർക്കൗട്ട് ചെയ്യുമ്പോൾ, യോഗ ചെയ്യുമ്പോൾ, സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ചെയ്യില്ലേ, ആ ഒരു ടൈമിലും ഇതേപോലൊക്കെ സംഭവിക്കും. കറക്റ്റ് അപ്പോൾ തന്നെ ഈ ഒരു ശബ്ദമായിട്ടുള്ള ശബ്ദം വരണമെന്നില്ല, ഇത് ഉള്ളിൽ ട്രാപ്പായി ചിലപ്പോൾ അപ്പോൾ തന്നെ പുറത്തേക്ക് വരും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ നടന്ന് നടന്നൊക്കെ വരുമ്പോഴാവും പെട്ടെന്ന് ഇതേപോലെ വെജൈനൽ ഫാർട്ട് സംഭവിക്കുക. ആ സമയത്ത് നമ്മൾ ഇതെന്താ എന്നൊന്ന് തോന്നും നമുക്ക്. അപ്പോൾ ഇതൊന്നും പേടിക്കാനുള്ള ഒരു കാര്യമല്ല, നാണം തോന്നിക്കാനുള്ള കാര്യം, ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത് വെജൈനൽ ബേർത്ത്, സാധാ നോർമൽ ഡെലിവറി. വെജൈനൽ ബേർത്ത് കഴിഞ്ഞവർക്കും ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാം, വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് വെജൈനൽ ബേർത്ത് കഴിഞ്ഞവർക്കും ഇതേപോലെ ഈ ക്വീഫിംഗ് നടക്കാനൊരു സാധ്യത ഉണ്ട്, വെജൈനൽ ഫാർട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സി സെക്ഷൻ കഴിഞ്ഞവർക്കും സംഭവിക്കും കേട്ടോ.
എങ്ങനത്തേന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട് ഈ ഒരു ക്വീഫിങ് അല്ലെങ്കിൽ ഒരു വെജൈനൽ ഫാർട്ടിന്. സെക്സിന് സെക്സ് ടൈമിൽ മാത്രമല്ല, ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ ഫാക്ടേഴ്സൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ഇതൊരു ഡോക്ടറിനെ കാണേണ്ട വിഷയമാണോ, ഡോക്ടറിനെ കാണേണ്ട വിഷയമാണോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ നോർമലായിട്ട് നാച്ചുറലായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ സെക്സിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ബോധ ചെയ്യേണ്ട, ജസ്റ്റ് എൻജോയ് ആ ഒരു ആക്ട് എൻജോയ് ചെയ്യുക സമയത്ത്, അല്ലാണ്ട് നാണം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എപ്പോഴാണ് ഇത് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത്, ഇങ്ങനൊരിത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞ പോലെ നോർമലാണ്. ചില കേസസിൽ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന് തകരാറ് വരുമ്പോൾ ഇതുപോലെ തുടർച്ചയായിട്ട് ക്വീഫിങ് നടക്കാൻ ചാൻസ് ഉണ്ട്. ക്വീഫിംഗ് എന്ന് പറയുന്നത് ഇതേപോലെ വജൈനയിൽ നിന്ന് ഗ്യാസ് വരാൻ ചാൻസ് ഉണ്ട് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട്. അതെന്ന് പറയുന്നത് പെൽവിക് ഫ്ലോർ ഡിസ്ഫങ്ഷൻ ഇങ്ങനത്തെ ഒക്കെ ഒരു കേസിലാണ് ഇത് ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ഈ ഒരു വജൈനൽ ഗ്യാസ് ഉണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് മനസ്സിലാവില്ല ഇത് എങ്ങനെയാണ് പെൽവിക് ഫ്ലോർ ഡിസ്ഫങ്ഷൻ ആണോ എന്നൊക്കെ നമുക്ക് എങ്ങനെയാണ്. അത് ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ടോ നോക്കി നോക്കാം. നിങ്ങൾ സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് ഭയങ്കര നിങ്ങളുടെ വെജൈനയിലും അതേപോലെ തന്നെ നിങ്ങളുടെ അബ്ഡോമിനിലും ഭയങ്കര പെയിന്, ചെറിയൊരു പെയിനല്ല പറയുന്നത്, ചെറിയ പെയിൻ ഇറ്റ്സ് നോർമൽ. പക്ഷേ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നോർമലല്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ഇതുണ്ടാവും. അതേപോലെ തന്നെ വെജൈനയിൽ നിന്ന് ഒരു അൺപ്ലസൻറ്റ് സ്മെല്ല് വരാം, ഭയങ്കര ഒരു ഫോൾസ് സ്മെല്ല്, ഒരു പഞ്ചുള്ള ഒരു സ്മെല്ല് വരാം. പിന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂറിനേറ്റ് ചെയ്യാൻ തോന്നുക, എപ്പോഴെപ്പോഴും നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത യൂറിൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, അതേപോലെ സ്റ്റൂള് ഓക്കെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും തുടർച്ചയായിട്ട് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടായിക്കൊണ്ടിരിക്കാം. ആ വൈറ്റ് ഡിസ്ചാർജിന് ഇതേപോലെ ഒരു ഫൗൾ സ്മെല്ല് തോന്നിക്കാം. ഇങ്ങനത്തൊക്കെ ഒരു സിറ്റുവേഷനും അതേപോലെ ഈ ഒപ്പം ഈ വെജൈനൽ ഫാർട്ടും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്വീഫിംഗ് നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ മാത്രം നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അതല്ല സാധാ ഒരു വെജൈനൽ ഫാർട്ടും വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ യാതൊരു പ്രശ്നമില്ല, ഇറ്റ്സ് കംപ്ലീറ്റ്ലി നോർമൽ. ഇത് ആലോചിച്ച് നാണം കെടാനൊന്നുമില്ല. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം ആട്ടോ, അത് പലവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതെന്തുകൊണ്ട് നടക്കുന്നില്ല, അല്ല എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ശബ്ദം വരുന്നു എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനുള്ള ഒരു കാര്യമായിരിക്കും. എന്തായാലും ഈ വീഡിയോ കൂടെ ഇതിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. എന്നാലാണ് എനിക്കൊരു മോട്ടിവേഷൻ, നിങ്ങൾ എനിക്ക് തരേണ്ട മോട്ടിവേഷൻ, ഞാൻ നിങ്ങൾക്ക് അറിവ് തരണോടിയിട്ട് നിങ്ങൾ എനിക്ക് തരേണ്ട മോട്ടിവേഷൻ അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത് സബ്സ്ക്രൈബിലൂടെയാണ്. പ്ലീസ് സബ്സ്ക്രൈബ്. ബൈ ബൈ.